വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ വീഡിയോ മോണിറ്റൈസ് ചെയ്യുന്നതിനുള്ള ഒരു മാർഗമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒറ്റ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീഡിയോ മോണിറ്റൈസ് ആകുന്നതിന് ഈ വീഡിയോ കണ്ട് ഇതുപോലെ ചെയ്യുക. ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനല് മോണിറ്റൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവറും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചാനല് മോണിറ്റൈസ് ആക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ നാം ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നാം നമ്മുടെ ചാനല് ഓപ്പൺ ചെയ്യണം. ആ ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവറും തികഞ്ഞിട്ടുണ്ടോ എന്ന് ചാനലിൽ പോയി നാം ഒന്ന് നോക്കണം. അതിനുശേഷം വീഡിയോസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീഡിയോസ് എന്ന ഓപ്ഷൻ എടുത്തിട്ട് അതിന് താഴെ ഫിൽറ്ററിൻ്റെ ഇടത് ഭാഗത്തായുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ഓപ്ഷനുകളിൽ കോപ്പിറൈറ്റ് ക്ലെയിം എടുക്കുക. അതിൽ നമ്മുടെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ക്ലെയിം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇടത് ഭാഗത്തായി 6 മോണിറ്റൈസേഷൻ്റെ സിമ്പലോടുകൂടി മോണിറ്റൈസേഷൻ എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ എന്ന ഒരു വിൻഡോ ഓപ്പൺ ആകും. അവിടെ നമ്മുടെ വാച്ചവറും തിരഞ്ഞിട്ടുള്ള സബും എല്ലാം കാണിക്കുന്നുണ്ട്. അതിന് താഴെയായി അപ്ലൈ നൗ എന്ന് ഒരു നീല ബട്ടൺ കണ്ടില്ല എങ്കിൽ 2-സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നടത്തിയിട്ടില്ല എന്നാണ് അർത്ഥം. അവിടെ നമ്മൾ 2-സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ അപ്ലൈ നൗ എന്ന ബട്ടൺ വരികയും ആ അപ്ലൈ നൗ എന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇപ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ എന്ന പേരിലുള്ള ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആകുന്നത്. അതിൽ നമുക്ക് 3 സ്റ്റെപ്പ് കാണാൻ കഴിയും. ആദ്യത്തെ സ്റ്റെപ്പ് റിവ്യൂ പാർട്ട്ണർ പ്രോഗ്രാം ടേംസ് എന്നാണ്. അതിൻ്റെ താഴെയുള്ള ആ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാണിക്കുന്നത് നമ്മൾ അവസാനം വരെ സ്ക്രോൾ ചെയ്ത് നോക്കുക. സ്ക്രോൾ ചെയ്തതിൻ്റെ അവസാനം ലെഫ്റ്റ് സൈഡിലായി ഐ അക്സെപ്റ്റ് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം ടേംസ് എന്ന് പറഞ്ഞ് ഒരു ചതുരം കാണും. ആ കോളത്തിൽ ടിക്ക് ചെയ്യുക. അവിടെ റൈറ്റ് സൈഡിൽ താഴെയായി അക്സെപ്റ്റ് ടേംസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ചാനൽ മോണിറ്റൈസേഷൻ എന്ന പേജ് വരും. അതിൽ സ്റ്റെപ്പ് 2 സൈൻ അപ്പ് ഫോർ ഗൂഗിൾ അഡ്സെൻസ് എന്ന ഭാഗത്തേക്ക് കടക്കുക. അവിടുത്തെ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ വരുന്ന വിൻഡോയിൽ സെലക്ട് എന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ 3 കാര്യങ്ങൾ അവിടെ കാണാം. അതിൽ രണ്ടാമതുള്ള നോ ഐ ഡോണ്ട് ഹാവ് ആൻ എക്സിസ്റ്റിംഗ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഉള്ള ഒരു ബട്ടൺ ഉണ്ട്. ആ കണ്ടിന്യൂവിൽ കൊടുക്കുക. കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ പിക്കോട് കൂടിയുള്ള ഇമെയിൽ ഐ ഡി അവിടെ വരും. അതിന് താഴെ യൂസ് അനദർ അക്കൗണ്ട് എന്നും കാണും. മറ്റേതെങ്കിലും ഇമെയിൽ ഐ ഡി ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ആ യൂസ് അനദർ അക്കൗണ്ട് കൊടുക്കുക, അല്ല എങ്കിൽ നമ്മളുടെ ഇമെയിൽ ഐ ഡിയിൽ ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ ഐ ഡിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വെബ്സൈറ്റ് അവിടെ വരും. ആ നമ്മുടെ വെബ്സൈറ്റിന് താഴെയായി ഗെറ്റ് മോർ ഔട്ട് ഓഫ് അഡ്സെൻസിൽ യെസ് എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം അതിന് താഴെയായുള്ള സെലക്റ്റീവ് കൺട്രി ഓർ ടെറിട്ടറി, സെലക്റ്റീവ് കൺട്രി എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അതിൽ കൊടുത്തിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ സെലക്ട് ചെയ്യുക. അതിന് ശേഷം പ്ലീസ് റിവ്യൂ ആൻഡ് അക്സെപ്റ്റ് അവർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞ് കാണും. അത് സ്ക്രോൾ ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻസിന്റെ അവസാനം യെസ് ഐ ഹാവ് റീഡ് ആൻഡ് അക്സെപ്റ്റ് ദ എഗ്രിമെൻ്റ് എന്ന ഒരു കോളം കാണും. അത് ടിക്ക് ചെയ്യുക. അതിന് താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളൊരു നീല ബട്ടൺ വരും. അതിൽ അടുത്തതായി ഗൂഗിൾ അഡ്സെൻസ് അഡ്സെൻസ് ഫോർ യൂട്യൂബ് എന്നുള്ള ഒരു പേജാണ് ഓപ്പണായി വരുന്നത്. അവിടെ കസ്റ്റമർ ഇൻഫർമേഷൻ എന്ന ഭാഗത്ത് അക്കൗണ്ട് ടൈപ്പ് ചോദിച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ആക്കി ഇൻഡിവിജ്വൽ എന്നത് ക്ലിക്ക് ചെയ്യുക. അതിന് താഴെയായി നെയിം ആൻഡ് അഡ്രസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നെയിം നൽകേണ്ടത് വ്യക്തിയുടെ പേരാണ്, ചാനലിൻ്റേത് അല്ല. അതിന് താഴെ അഡ്രസ് ലൈൻ ഫസ്റ്റില് നമ്മുടെ ഹോം അഡ്രസ് നൽകുക. അഡ്രസ് ലൈൻ സെക്കൻഡില് നമ്മുടെ കോൺടാക്ട് നമ്പർ ഏതാണോ അത് നൽകുക. അതിന് താഴെ ടൗൺ ഓർ സിറ്റി എന്നുള്ളിടത്ത് ജില്ലയും അതിന് താഴെ പോസ്റ്റൽ കോഡും നൽകുക. അതിന് താഴെയായി സ്റ്റേറ്റ് ചോദിച്ചിട്ടുള്ളിടത്ത് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് നൽകുക. അതിന് താഴെ ഫോൺ നമ്പർ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. അത്രയും ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്, സബ്മിറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ചെയ്യാനായി വരും. ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ചാനൽ മോണിറ്റൈസേഷൻ്റെ പേജ് തന്നെ ആയിരിക്കും വീണ്ടും വരുന്നത്. അവിടെ സ്റ്റെപ്പ് ടുവിൽ ഇൻ പ്രോഗ്രസ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇൻ പ്രോഗ്രസ്സിലാകുന്നതിനാൽ 4-5 മണിക്കൂറിന് ശേഷമായിരിക്കും രണ്ടാമത്തെ സ്റ്റെപ്പ് പൂർത്തിയായി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ കഴിയുക. അതിനാൽ 4-5 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായി വരും. ഇപ്പോൾ 1-ഉം 2-ഉം സ്റ്റെപ്പുകൾ ഡൺ ആയിട്ടുണ്ട്. അതിനുശേഷം 3-ാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. സ്റ്റെപ്പ് 3 ഇൻ പ്രോഗ്രസ് എന്ന് അവിടെ കാണാം. അത് ചെയ്യേണ്ടത് യൂട്യൂബാണ്. 7-8 ദിവസങ്ങൾക്കകം അത് പൂർത്തിയായിട്ട് യൂട്യൂബിൽ നിന്നും നമുക്കൊരു മെയിൽ ലഭിക്കുന്നതാണ്. 3-ാമത്തെ സ്റ്റെപ്പ് ഡൺ ആയി കഴിയുമ്പോൾ മോണിറ്റൈസ് യുവർ വീഡിയോസ് എന്നൊരു ഹെഡിങ് കാണാം. അതിന് താഴെയായി ബ്ലൂ കളറിൽ ടേൺ ഓൺ ആഡ്സ് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഇമെയിൽ ഐഡിയിലേക്ക് കൺഗ്രാജുലേഷൻസ്, യു ഹാവ് ബീൻ അക്സെപ്റ്റഡ് ഇൻ ടു ദ യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം, യു ക്യാൻ നൗ മോണറ്റൈസ് യുവർ വീഡിയോസ് ആൻഡ് ആക്സസ് സപ്പോർട്ട് എന്ന ഒരു മെയില് വരുന്നതായിരിക്കും. ഇനി നമ്മുടെ ചാനലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഹോം പേജിലേക്ക് പോവുക. ഹോം പേജിൽ ഇടതുവശത്തായിട്ടുള്ള യുവ വീഡിയോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ എല്ലാ വീഡിയോസും ഓപ്പണായി വരുന്നതായി കാണാം. അതിൽ മോണിറ്റൈസേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓണും ഓഫും കാണാം. അതിൽ ഓൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സേവ് എന്ന ഓപ്ഷൻ കാണാം. അത് സേവ് കൊടുത്ത് ഓക്കെ ആക്കുക. അപ്പോൾ
വീഡിയോസിനും ഇതുപോലെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി കൊടുക്കുക. അങ്ങനെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി കൊടുത്തു കഴിയുമ്പോൾ അതിന് ലെഫ്റ്റ് സൈഡിലുള്ള ഡോളർ ചിഹ്നം പച്ച കളറിൽ കാണാവുന്നതാണ്. അങ്ങനെ ഗ്രീൻ കളറിലായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന് മോണിറ്റൈസേഷൻ ആയി എന്നാണ് അർത്ഥം. പിന്നീട് നമ്മുടെ വീഡിയോസിൽ നിന്നും നമുക്ക് ഡോളർ ലഭിക്കാനായിട്ട് തുടങ്ങും.